ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അയാൻസ് വേൾഡ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വീശിയടിക്കാതെയുള്ള കിടിലും പൊറാട്ടയും കൂടെ ഒരു മട്ടൻ പെപ്പർ കറിയും കൂടിയാണ്. അപ്പോൾ ആദ്യം തന്നെ പൊറാട്ടയുടെ മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു മുട്ട, 1 teaspoon സാൾട്ട്, 1/2 teaspoon ഷുഗർ, പിന്നെ 1 cup വെള്ളം. അപ്പോൾ നമ്മൾ ഇവിടെ 3 cup മൈദയാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ 1 cup മൈദക്ക് 1/2 cup വെള്ളമേ ആവശ്യമുള്ളൂ. അപ്പോൾ 3 cupന് 1/2 cup വെള്ളം വേണമല്ലോ. അപ്പോൾ എഗ്ഗും കൂടി ഉണ്ടായതുകൊണ്ട് അത് 1/2 cup ഒരുമിച്ച് ഒഴിക്കാതെ ആദ്യം 1 cup മാത്രം ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചിട്ട് നമുക്ക് ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നല്ല സോഫ്റ്റ് ഡൗ ആക്കി എടുക്കുക. അവസാനം 3 tablespoon ഓയിൽ ഒഴിച്ച് അത് കവർ ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഈ സമയത്ത് നമുക്ക് മട്ടൻ കറി റെഡിയാക്കാൻ വേണ്ടി പോവാം. കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് 2 വലിയ സൈസ് ഉള്ളി, 3 വലിയ തക്കാളി, 750 gram മട്ടന്, ജിഞ്ചർ ഗാർലിക് ചില്ലി ചതച്ചത്, കുറച്ച് മല്ലിയില, കറിവേപ്പില, പിന്നെ ചെറിയ പീസ് കറിവേപ്പട്ടയും 2 ഗ്രാമ്പൂ പീസും. ആദ്യം തന്നെ കുക്കർ ചൂടായത് ശേഷം 3 tablespoon കോക്കനട്ട് ഓയിൽ ഒഴിച്ച് അതിലേക്ക് കറിവേപ്പട്ടയും ഗ്രാമ്പൂവും ഇടുക. ശേഷം കട്ട് ചെയ്ത് വെച്ച ഓനിയനും കൂടി ഇട്ട് 1 teaspoon സാൾട്ട് കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് അത് മൂടി വെക്കുക. ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും ഉള്ളി നല്ല ബ്രൗൺ കളറായിട്ടുണ്ടാവും. അതിലേക്ക് ജിഞ്ചർ ഗാർലിക് ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് 1-2 മിനിറ്റ് കൂടി മൂടി വെക്കുക. ശേഷം അതിലേക്ക് മട്ടൻ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് വീണ്ടും മൂടി വെച്ച് നമുക്ക് വേവിക്കാം. കുറച്ച് സമയം കഴിഞ്ഞാൽ മട്ടന് ഡ്രൈ ആയ പോലെ കാണാം. ഇങ്ങനെ ചെയ്താൽ നമുക്ക് കുക്ക് ചെയ്ത ശേഷവും മട്ടൻ ഇതുപോലെ തന്നെ ഇരിക്കും. അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ വിസിലൊക്കെ അടിച്ച് അവസാനം ഓപ്പൺ ആക്കുന്ന സമയത്ത് നല്ലോണം വേവ് കൂടിയിട്ട് ഇതൊരു ഭയങ്കര സോഫ്റ്റായിട്ട് ഉടഞ്ഞ പോലെ ഉണ്ടാവും. വീണ്ടും 1-5 മിനിറ്റിന് ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച തക്കാളിയും പകുതി മല്ലിയിലയും മസാലകളൊക്കെ ആഡ് ചെയ്യാം. ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പിടണം, കാരണം നമ്മൾ ആദ്യം 1/2 teaspoon ഉപ്പ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി മൊത്തത്തിൽ കണക്കായിട്ട് മട്ടനൊക്കെ അനുസരിച്ചിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്യുക. പിന്നെ 1/2 teaspoon മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും 1 tablespoon മല്ലിപ്പൊടിയും പെപ്പർ പൗഡറും 1 cup വെള്ളവും ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കുക്കർ നമുക്ക് മൂടി വെക്കാം. 5-6 whistle ആകുമ്പോഴേക്കും നമ്മുടെ കറി റെഡിയാവും. അപ്പോൾ ഓരോരുത്തരുടെ കുക്കറിൻ്റെ വിസിൽ ഓരോരുത്തർ ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെക്കുക. ശേഷം നമ്മൾ ആക്കി വെച്ച പൊറാട്ടയുടെ ഡവ് നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതിലുള്ള ഓയിലുമായി ഒന്നുകൂടി ജസ്റ്റ് കുഴച്ചിട്ട് അത് നമുക്ക് ബോളുകളാക്കി മാറ്റാം.
ചെറുതായി ടേബിൾ ടോപ്പിൽ ഇട്ട് പരത്തിയെടുക്കാം. പരത്തുന്നതിന് മുന്നേ അവിടെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് വേണം പരത്തിയെടുക്കാൻ. ഞാനിവിടെ ഉപയോഗിച്ചത് നെയ്യാണ്. ഇതിന് പകരം നമുക്ക് ഡാൽഡയും ഉപയോഗിക്കാവുന്നതാണ്. അതിൽ കുറച്ച് മല്ലിയില ഇട്ടെന്നേ ഉള്ളൂ. നമ്മൾ പരത്തിയെടുക്കേണ്ടത് ഒരു നീളത്തിൽ ഒരു സ്ക്വയർ ഷേപ്പായിട്ടാണ് പരത്തിയെടുക്കേണ്ടത്. എന്നിട്ട് നന്നായി നേരിയ രീതിയിൽ പരത്തിയതിന് ശേഷം അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ നെയ്യൊഴിച്ച് അത് തടവിയതിന് ശേഷം വീഡിയോയിൽ കാണും പോലെ ഒരു കത്തി ഉപയോഗിച്ചിട്ട് നമുക്കിങ്ങനെ വരഞ്ഞിട്ട് അത് നമുക്ക് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ റൗണ്ടാക്കി എടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് നല്ല എളുപ്പമാണ്. പിന്നെ നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം നല്ല ലെയേഴ്സായിട്ട് തന്നെ ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം ഇതുപോലെ. ഇനി നമുക്ക് ബാക്കിയുള്ള ബോൾസുകളൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാം. പൊറോട്ട റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അടുപ്പിൽ ഓട് വെച്ചിട്ട് നന്നായി ചൂടാക്കി വെക്കുക. എന്നിട്ട് വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോന്നും നമുക്ക് കൈവെച്ച് ജസ്റ്റ് ഒന്ന് പരത്തി റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം, അല്ലെങ്കിൽ കോൽ ഉപയോഗിച്ച് പരത്തിയെടുത്താലും കുഴപ്പമില്ല. നന്നായി ചൂടായ ഓടുകളിലൂടെ ഫ്ലെയിം നമുക്കിനി മീഡിയമിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് പരത്തി വെച്ച പൊറോട്ടകൾ അതിലിട്ട് വേവിച്ചെടുക്കാം. പൊറോട്ടയുടെ ഒരു ഭാഗം ഹാഫ് കുക്കായതിനു ശേഷം മാത്രം നമുക്കത് മറിച്ചിട്ട് കൊടുത്താൽ മതി. അല്ലാതെ ഇടയ്ക്കിടെ മറിച്ചിട്ട് കൊടുക്കുകയൊന്നും വേണ്ട. ഇനി നമ്മൾ മറിച്ചിട്ട് ആ ഭാഗവും ഒരു ഹാഫ് കുക്കായതിന് ശേഷം വീണ്ടും തിരിച്ച് കുറച്ച് നല്ലോണം ബ്രൗൺ ആയിക്കഴിഞ്ഞാൽ വീണ്ടും ഒന്നുകൂടി മറിച്ചിട്ട് നമുക്ക് ഇത് മൊത്തം എല്ലാം കൂടി എടുത്തിട്ട് നമുക്കിങ്ങനെ കൈയോട് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി നല്ല ലെയറായി തന്നെ കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാകും. നമ്മൾ കൂടുതൽ മുരിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കഴിക്കണം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് കൂടുതൽ മുരിക്കാണ്ട് കുറച്ച് ഇങ്ങനെ ആയിട്ട് എടുത്തത്. അപ്പോൾ ഇത് നല്ല ലെയേഴ്സായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീശി അടിച്ച് ബുദ്ധിമുട്ടുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ലെയേഴ്സാക്കി കൊടുത്താൽ മതി. നമ്മൾ ഉണ്ടാക്കി വെച്ച പൊറോട്ട ഇങ്ങനെ ഒരു കാസറോളിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ സമയം വരെ അത് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും. ഒരു 6 വിസിലിന് ശേഷം നമ്മുടെ കുക്കറിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമ്മൾ മട്ടൻ കറി നല്ല പെർഫെക്റ്റായി തിക്കായിട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി മാറ്റിവെച്ച കുറച്ച് മല്ലിയില കൂടി ഇതിലിട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഇനി ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണം.
പൊറോട്ടയ്ക്ക് ആണെങ്കിൽ നല്ല കോമ്പിനേഷൻ കൂടിയാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി കമൻസിലൂടെ അഭിപ്രായം അറിയിക്കണം. താങ്ക് യു ഫോർ വാച്ചിങ്.